15 സംവത്സരങ്ങൾക്ക് ശേഷം രാമന്തളി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ടത്തിന് തിരിതെളിഞ്ഞു. രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും കൊണ്ടുവന്നതോടെയാണ് കളിയാട്ടത്തിന് തുടക്കമായത്. നീണ്ട 15 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ രാമന്തളി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ പെരുങ്കളിയാട്ട മഹോത്സവത്തിന് തിരിതെളിഞ്ഞു. രാമന്തളി ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്നും ദീപവും തിരിയും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചതോടുകൂടിയാണ് പെരുങ്കളിയാട്ട മഹോത്സവത്തിന് തുടക്കമായത്. ആദ്യ ദിനമായ തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് ഗണപതി ഹോമത്തോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് കലശം കുളിക്കലും അരങ്ങിലടിയന്തരവും നടന്നു. തുടർന്നാണ് ശങ്കരനാരായണ ക്ഷേത്രത്തിൽ നിന്ന് ദീപവും തിരിയും എത്തിച്ച് കുഴിയടുപ്പിൽ അഗ്നി പകർന്നത്. പിന്നീട് തിടങ്ങൽ ചടങ്ങ് നടന്നു. വൈകുന്നേരം 3 മണിയോടെ മുച്ചിലോട്ട് ഭഗവതിയുടെ ഉച്ചത്തോറ്റം, അരങ്ങിൽ അടിയന്തരം, നെയ്യാട്ടം എന്നിവയും നടന്നു. പിന്നീട് പുലിയൂർക്കണ്ണന്റെ വെള്ളാട്ടത്തിന് ശേഷം അന്നദാനം നടന്നു. രാത്രിയോടെ മുച്ചിലോട്ട് ഭഗവതിയുടെ അന്തിത്തോറ്റം, അരങ്ങിലടിയന്തരം, നെയ്യാട്ടം എന്നിവയും പൂർത്തിയായി. ഇനി 4 നാൾ രാമന്തളി ഗ്രാമത്തിനാകെ ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം സമ്മാനിക്കുന്ന പെരുങ്കളിയാട്ട നഗരിയിലേക്ക് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങൾ എത്തിച്ചേരും. അന്നപൂർണേശ്വരിയായ മുച്ചിലോട്ട് ഭഗവതിയും പരിവാര ദേവീദേവന്മാരും ഉറഞ്ഞാടി ഉരിയാടി മഞ്ഞക്കൂറി നൽകി ഭക്തർക്ക് അനുഗ്രഹം ചൊരിയുന്ന പെരുങ്കളിയാട്ട ദിനങ്ങൾ നാടിന്റെ ചരിത്രത്താളുകളിൽ കൂടി രേഖപ്പെടുത്തുന്നവയാണ്. നാല് നാൾ നീണ്ടു നിൽക്കുന്ന രാമന്തളി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം പെരുങ്കളിയാട്ട മഹോത്സവത്തിന് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആയിരങ്ങളാണ് ഒഴുകി എത്തിച്ചേരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുച്ചിലോട്ട് ഭഗവതിയുടെ തിരുമുടി നിവരിൽ അവസാന ദിവസമായ 11 ഉച്ചയ്ക്ക് 1 മണിയോടെ നടക്കും. മുച്ചിലോട്ടമ്മയെ ഒരു നോക്ക് കാണാനും അനുഗ്രഹം വാങ്ങാനുമായി 10,000 അന്നേ ദിവസം എത്തിച്ചേരും. രാമന്തളിയുടെ മഹോത്സവമാകുന്ന പെരുങ്കളിയാട്ട മഹോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും ഇതിനകം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറമാൻ സുമേഷിനൊപ്പം ജയരാജ് വടമത്തൂർ, നെറ്റ്വർക്ക് ന്യൂസ്.